ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ. താങ്ക് യു മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? സന്തോഷം എല്ലാവരും. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം. നമ്മളിന്ന് 8ാമത്തെ ഉപദേശം അല്ലെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു എല്ലാവരും അല്ലെ? 8ാമത്തെ തുടങ്ങുകയും ചെയ്തു. എന്തൊക്കെയാണ് ഒന്നാമത്തെ ഉപദേശം ഓർമ്മയുണ്ടോ? അത്യാവശ്യം 8ാമത്തത് കൃഷ്ണന്റെ പുണ്യനാമങ്ങള് ദിവസം മുഴുവൻ 24 മണിക്കൂറും ജപിച്ചുകൊണ്ടിരിക്കാന്. 24 മണിക്കൂർ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുക. അവനെയും മനസ്സിനെയും കൃഷ്ണാവബോധത്തില് വെക്കാൻ വേണ്ടിയിട്ട് സ്മരിച്ചു ഇരിക്കുക എന്നുള്ളത് അല്ലെ? ഒന്നാമതൊട്ടൊന്ന് പറഞ്ഞിട്ട് നമുക്ക് 8ലേക്ക് പോകാം. ഇത് ചെറുതാണ്, കുറച്ചുള്ളതിൽ പറയാനായിട്ട്. അപ്പൊ നമുക്കൊന്ന് ഓർത്തിട്ട് 8ലേക്ക് പോകാം. ചെറുതാണത്. 9 പ്രഭു എടുത്തോളും നാളെ. ഹരേ കൃഷ്ണ. അപ്പൊ എന്തൊക്കെയാ ഒന്നാമത്തത്? എന്തായിരുന്നു? എങ്ങനെയുള്ളവർക്കാണ് ലോകം മുഴുവൻ അർഹതയുള്ളത്? ഒരു ഗുരുവിന് വേണ്ടുന്ന യോഗ്യതകള് ഒന്നാമത്തേല് പഠിച്ചത്. ഗുരുവിന് എന്തൊക്കെയാ വേണ്ടത് എന്നുള്ളത്. എന്തൊക്കെയായിരുന്നു? വാക്ക്, മനസ്സ്, ക്രോധം, ജിഹ്വ, വാക്കുകളുള്ള തര, സംസാരിക്കാനുള്ള തര, മനസ്സിന്റെ തര, കോപത്തിന്റെ തര, നാവിന്റെ തരയൊക്കെ ത്വരകള് ഈ ത്വരകളെല്ലാം അടുക്കുവാൻ കഴിയുന്ന ഒരു വ്യക്തിക്ക് ലോകം മുഴുവൻ ശിഷ്യന്മാരെ ആക്കാനായിട്ടുള്ള അർഹത ഉണ്ടാവുന്നു. രണ്ടാമത്തെ എന്തായിരുന്നു പറഞ്ഞത്? കൃഷ്ണഭക്തി നശിച്ചു പോകുന്ന കാരണങ്ങൾ. 6 കാരണങ്ങൾ എന്തൊക്കെയായിരുന്നു? ആവശ്യത്തിലധികം ഭക്ഷിക്കുക, ആവശ്യത്തിലധികം സമ്പാദിക്കുക, ദുർലഭങ്ങളായ വസ്തുക്കൾ ലഭിക്കുന്നതിന് വേണ്ടി അധ്വാനിക്കുക, ഗൗരവമില്ലാത്ത ലൗകിക വിഷയങ്ങളെ കുറിച്ച് ആവശ്യമില്ലാതെ സംസാരിക്കുക, വൈദിക വിധികളെയും ആത്മീയ ലക്ഷ്യമാക്കാതെ നിർത്തിയില്ലല്ലോ എന്ന തോന്നൽ കൊണ്ട് മാത്രം അനുസരിക്കുക, താല്പര്യമില്ലാതെ. ഇതേപോലൊക്കെ എഴുതി വെച്ച് നമ്മൾ മറക്കും. നമ്മൾ എളുപ്പത്തിൽ ചിന്തിക്കുക. ഒന്നെന്തൊക്കെയാണ്? അമിതമായ ഭക്ഷണം, അധ്വാനം, സംസാരം. പിന്നെ അത് കഴിഞ്ഞിട്ട് യമനിയമങ്ങളിൽ ആസക്തി പാടില്ല, ഭൗതികതയിലുള്ള ജനങ്ങളായിട്ട് കൂട്ടുകൂട്ടാൻ പാടില്ല, പിന്നെ തീവ്രമായ ആഗ്രഹങ്ങൾ പാടില്ല. ഇങ്ങനെ കുറെ എഴുതി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല, മറക്കും. നമുക്കറിയാം, ഓർക്കാൻ പറ്റുന്ന രീതിയിൽ ചെറിയതായിട്ട് എഴുതിയാൽ മതി സെന്റൻസിലായിട്ട്. അപ്പൊ നിങ്ങൾക്ക് ഓർക്കാൻ പറ്റും. രണ്ടാമത്തത്. മൂന്നാമത്തത് എന്താണ്? ഭക്തി പുരോഗമിക്കാൻ വേണ്ടുന്ന 6 കാര്യങ്ങള്. ഉത്സാഹം, വിശ്വാസം, ക്ഷമ, സേവനത്തിലുള്ള പ്രവർത്തനങ്ങള്, ഭക്തന്മാരായിട്ടുള്ള ആൾക്കാരുമായിട്ടുള്ള കൂട്ടുകെട്ട് ഒഴിവാക്കുക, ആചാര്യന്മാരുടെ കാലടിപ്പാടുകൾ ഒഴിവാക്കുക, അത്യുത ഭഗവത് സേവനം ചെയ്യുക. ഉത്സാഹം, നിശ്ചയം, ധൈര്യം. ഫസ്റ്റത്തിൽ പറഞ്ഞു ഉത്സാഹം. നിശ്ചയം എന്ന് വെച്ചാല് വിശ്വാസം, പിന്നെ ക്ഷമ, പിന്നെ വന്നിട്ട് ഭക്തന്മാരുമായിട്ടുള്ള കൂട്ടുകെട്ട് ഒഴിവാക്കുക, പിന്നെ ആചാര്യന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരുക, ഭക്തിയുടെ സേവനത്തിന് അനുകൂലമായ രീതിയിൽ പ്രവർത്തികൾ ചെയ്യുക, ഭക്തിയുടെ സേവനം ചെയ്യുക. അത്രയും കാര്യങ്ങൾ നമ്മളെ ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്നതാണ് അല്ലെ? പിന്നെ നാലാമത്തെ എന്താ പറഞ്ഞത്? ഭക്തിയിലേക്ക് കടക്കുമ്പോഴുണ്ടാവുന്ന ഗുണങ്ങള്. ഭക്തന്മാർ തമ്മിലുള്ള സ്നേഹം എങ്ങനെയായിരിക്കും പറഞ്ഞത്?
ദാനം ദാനം ചെയ്യണം, ദാനം കൊടുക്കണം, മറ്റുള്ളവരുടെ രഹസ്യങ്ങള് നമ്മളെ രഹസ്യങ്ങൾ മറ്റുള്ളവർ പറയണം, അത് അവരുടെ കേൾക്കുകയും വേണം. പ്രസാദം സ്വീകരിക്കണം, പ്രസാദം ദാനം ചെയ്തു പിന്നെ പ്രസാദം ഭക്ഷിക്കുകയും പ്രസാദം കൊടുക്കുകയും. ഇത് നമ്മൾ പൂർണ്ണമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ. നമ്മള് കുടുംബ ബന്ധങ്ങൾ എല്ലാവരും തമ്മിൽ വീട്ടിൽ വിളിച്ചിടയ്ക്ക് ഭക്ഷണമൊക്കെ കൊടുക്കും, അവരായിട്ട് നമ്മളെ വിഷമങ്ങളൊക്കെ നമ്മൾക്ക് പറയും അല്ലെ, നമ്മൾ എന്തെങ്കിലും ഗിഫ്റ്റ് ഒക്കെ കൊടുക്കും. ആ കാര്യം തന്നെയാണ് ഇതിലും പറയുന്നത്. ഭക്തന്മാര് തമ്മിലുള്ള സ്നേഹം കൂട്ടാനും. അത് 4-മത്തത്. 5-മത്തെ എന്താ പറഞ്ഞത്? ഭഗവാൻ ഭക്തന്മാരെ എങ്ങനെ തിരിച്ചറിയാം? ഭക്തനെ മനസ്സുകൊണ്ട് ബഹുമാനിക്കണം, മനസ്സുകൊണ്ട് ആദരിക്കുക, ബഹുമാനിക്കണം എല്ലാ ഭക്തന്മാരെ. 2-മത്തെ കാറ്റഗറി നമ്മൾ എന്ത് ചെയ്യണം? ഗുരുവിൽ നിന്ന് ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തനെ പ്രണാമം ചെയ്തുകൊണ്ട് ആദരിക്കണം. 3-മത്തെ ശുദ്ധഭക്തനെ സേവനം ചെയ്ത് ആദരിക്കണം. അപ്പൊ ഇത് ഭക്തന്മാരെ സേവനം ചെയ്തുകൊണ്ടാണ്. അപ്പൊ ഭക്തന്മാരെ കാറ്റഗറി നമുക്ക് ഈ ഭക്തന്മാരെ ഏതൊക്കെയാണ് ഭക്തന്മാര്, ഓരോ തലങ്ങൾ നമുക്ക് മനസ്സിലാവണം, ഓരോരുത്തരും എങ്ങനെയുള്ളവരാണ്. അതാണ് 5-മത്തേല് പറഞ്ഞത്. അപ്പൊ അതിനനുസരിച്ച് വേണം നമ്മൾ ഓരോരുത്തരെയും സമീപിക്കാനായിട്ട്. ഭക്തന്മാരെ സമീപിക്കേണ്ട രീതി അങ്ങനെ ആയിരിക്കണം. 6-മത്തേല് നമ്മൾ എന്ത് പറഞ്ഞു? ഭക്തന്റെ പരിശുദ്ധി ഗംഗാനദിയോട് ഉപമിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അതെ, അതായത് ഭക്തന്മാരെ വൈഷ്ണവാപരാധം നമ്മൾ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. എന്ത്? വൈഷ്ണവാപരാധം ചെയ്യാനായിട്ട് പാടില്ല. ഒരിക്കലും നമ്മളൊരു ഭക്തനെ നമ്മൾ എന്ത് ചിന്തിക്കാൻ പാടില്ല? ഭൗതികമായ ശാരീരിക ബോധത്തിൽ നമ്മളൊരു ഭക്തനെ ഒരിക്കലും കാണാൻ പാടില്ല. ചിലപ്പോ ആ ഭക്തൻ എങ്ങനെയുണ്ടാവും, വൈകല്യങ്ങൾ ഉണ്ടാവാം, കാണാൻ ഭംഗി ഉണ്ടാവണമെന്നില്ല, താഴ്ന്ന കുലത്തിൽ പിറന്നവനായിരിക്കാം. പക്ഷെ ഇതൊന്നും ഒരിക്കലും എന്തല്ല, ഭക്തിക്ക് തടസ്സമല്ല. ഒരു ഉദാഹരണം നമുക്ക് പറയുന്നുണ്ടല്ലോ, ഉപമ പറഞ്ഞ എന്താണ്? ഗംഗാനദിയിലെ നദിയിലെ ചെളിയും വെള്ളമൊക്കെ ആയിട്ട് ഒഴുകുന്ന, എന്നാലും അതിന് നഷ്ടപ്പെടുന്നില്ല. അതേപോലെയാണ് ഒരു ഭക്തൻ. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ വൈകല്യങ്ങളൊന്നും ആരെ ബാധിക്കുന്നതല്ല ഒരു ഭക്തൻ. നമ്മളപ്പോ ഒരിക്കലും വൈഷ്ണവാപരാധം പാടില്ല എന്നുള്ളതാണ് 6-മത്തെ നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു ഉപദേശം. ഒരിക്കലും നമ്മളൊരു വൈഷ്ണവനെ ഈ ശാരീരിക ബോധത്തിൽ നമ്മൾ നിന്ദിക്കാനായിട്ട് പാടില്ല. അതാണ് 6-മത്തത്. 7-മത്തേൽ എന്താ പറഞ്ഞത്? കൃഷ്ണന്റെ തിരുനാമങ്ങളും ഗുണങ്ങളും പ്രവൃത്തികളും ലീലകളും കൽക്കണ്ടം പോലെ ഉത്കൃഷ്ട മധുരങ്ങളും. അപ്പൊ അത് അവിദ്യ രോഗം പിടിപെട്ട് പഠിച്ചൊരു കൽക്കണ്ടം കഴിച്ചാൽ അവർക്ക് അതിന്റെ സ്വാദ് അറിയില്ല. അത് കഴിച്ച് നാവിന് അതിന്റെ രുചി പിടിക്കും. അപ്പൊ അതിന്റെ ആ രോഗം മാറുകയും ചെയ്യും. ഇതില് അത് ഉദാഹരണമായിട്ട് പറയുന്നത്. ഭക്തിയില് ജപിച്ച് നമുക്ക് ഭക്തി ഉണ്ടാവാൻ കഴിയും. ഉദാഹരണം പറഞ്ഞത് മഞ്ഞപ്പിത്തം ബാധിച്ചാലല്ലേ? മഞ്ഞപ്പിത്തം ബാധിച്ചാൽ കൽക്കണ്ടം കഴിക്കുക. കൽക്കണ്ടം കഴിച്ചാൽ അവർക്ക് മധുരം ഉണ്ടാവില്ല. അത് കഴിച്ച് അത് മാറും, മധുരം വരും പിന്നെയാണ്. അതെ, അതായത് ഭഗവാന്റെ നാമരൂപ ഗുണലീലകള് നമുക്ക് കൽക്കണ്ടം പോലെ അത് മധുരമുള്ളതാണ്. പക്ഷെ എന്താണ്, അവിദ്യ എന്ന് പറഞ്ഞ രോഗം വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിൽ മധുരം അനുഭവപ്പെടില്ല. പക്ഷെ എന്നിട്ട് നമ്മൾ അത് ചെയ്തുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറ്റും? നമ്മളെ അവിദ്യ ഇല്ലാതാകും, അജ്ഞാനം ഇല്ലാതാകും. നമുക്ക് പതുക്കെ അതിൽ രുചി വരികയും ചെയ്യും. അപ്പൊ അതാണ് ഇവിടെ പറഞ്ഞത്. അപ്പൊ അത് നാമാപരാധം എന്നാണ്, നാമാപരാധത്തിലുള്ളതാണ് പറയുന്നത്. ഒന്ന് വൈഷ്ണവാപരാധം, അതിന് മുന്നത്തത് 7-മത്തെ നാമാപരാധം. 8-മത്തതില് ഈ 7 കാര്യങ്ങളും പറയുന്നതിനെ സംക്ഷിപ്താണ് 8-മത്തെ ഉപദേശം. ശരിക്കും ഈ 7 ഉപദേശത്തിൽ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് 8-ല് പറയുന്നത്. ഒരു സംക്ഷിപ്താണെന്ന് പറയാം 8-മത്തെ ഉപദേശം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് 7 ഉപദേശങ്ങളുടെ സാരഭൂതം, അതിന്റെ അവസ്ഥയായിട്ട് പറയുന്നത് 7-ത്തിന്റെ. അപ്പൊ അതില് ഉള്ള പോയിന്റ്സ് മുഴുവൻ നമുക്ക് ഇതിൽ പറയാൻ സാധിക്കും. എന്നാൽ ഇതിൽ മെയിൻ ആയിട്ടുള്ളത് എടുത്ത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നുള്ളൂ. അപ്പൊ അതിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ് നമുക്ക് മനസ്സിലായത്? ഇപ്പൊ ഇത്രയും 7 നമുക്ക് മനസ്സിലായത് ഭഗവാന്റെ നാമം നമ്മൾ എപ്പോഴും ചൊല്ലണം. അത് നമുക്ക് ഉറപ്പായി അല്ലെ? ഭഗവാന്റെ നാമം നമ്മൾ ചൊല്ലിയിരിക്കണം, ലീലകളും കീർത്തനങ്ങളും ഒക്കെ ചെയ്തിരിക്കുക. പിന്നെ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? കൃഷ്ണാവബോധത്തിൽ ഇരിക്കാനായിട്ട് ശ്രമിക്കണം. നമ്മുടെ ലക്ഷ്യം എന്താണ്? ഭക്തന്മാരുടെ, ആചാര്യന്മാരുടെ ഉപദേശത്തിനനുസരിച്ച് നമ്മൾ ഏതാണ്? ഗോലോക വൃന്ദാവനം അല്ലെ? ഗോലോക വൃന്ദാവനത്തിൽ താമസിച്ചുകൊണ്ട് ഭക്തന്മാരുടെ ഉപദേശങ്ങള് അനുസരിക്കുക. പിന്നെ ഭഗവാനെ സേവിക്കുന്ന ഭക്തന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരുക. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഭക്തിന് മാറിപ്പോവാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കണം. ആചാര്യന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടർന്നുകൊണ്ടിരിക്കണം. ശുദ്ധഭക്തന്മാരുടെ അവരുടെ പറയുന്നത് അവരുടെ ഉപദേശങ്ങൾ അനുസരിച്ച് വൃന്ദാവനം പോലുള്ള ചില സ്ഥലത്ത് താമസിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. മനസ്സിലായോ? ഒന്ന് നമ്മളെപ്പോഴും ഭഗവാന്റെ നാമരൂപ ഗുണലീലകളെ കുറിച്ച് 24 മണിക്കൂർ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ശുദ്ധഭക്തന്മാരുടെ
ഉപദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ വൃന്ദാവനം പോലുള്ള സ്ഥലങ്ങളിൽ താമസിക്കുക, ആചാര്യന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരും. ഇപ്പൊ ഫുള്ളായി നമുക്ക് മാറിപ്പോവാതിരിക്കാൻ ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ മതി. ഇത് പറയുമ്പോൾ വളരെ സിമ്പിൾ ആണ്, ചെയ്യുമ്പോൾ കുറച്ച് പാടാണ്. ഇത്രേ ഉള്ളൂ. അതാണ് നമ്മുടെ 8ാമത്തെ ഉപദേശത്തിൽ പറയുന്നത്. അപ്പൊ നമുക്ക് 8ാമത്തെ ഉപദേശം എടുക്കാനുള്ളതല്ലേ. ഹരേ കൃഷ്ണ, നമുക്ക് പോകാം. ഹരേ കൃഷ്ണ. എത്ര പേര് എടുത്തു? 6 സ്ലൈഡ് എടുത്തത്? 6 എടുക്കണം. 6 എടുത്തു അല്ലെ. ഹരേ കൃഷ്ണ. ശ്ലോകം 8. ഓം നമോ ഭഗവതേ വാസുദേവായ. തന്നാമരൂപചരിതാതിസുകീർത്തനാനോ സ്മൃത്യോ ക്രമേണ രസനാ മനസി നിയോജ്യ തിഷ്ടൻ വ്രജേത തനുരാഗി ജനാനുഗാമി കാലം നയേഥ കില മൃത്യുപദേശസാരം. തന്നാമരൂപചരിതാതിസുകീർത്തനാനോ സ്മൃത്യോ ക്രമേണ രസനാ മനസി നിയോജ്യ തിഷ്ടൻ വ്രജേത തനുരാഗി ജനാനുഗാമി കാലം നേത കില മൃത്യുപദേശസാരം. ചൊല്ലാവോ? 2-3 പേര് ചൊല്ലിയിട്ട് നമുക്ക് സ്ലൈഡിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. തന്നാമരൂപചരിതാതിസുകീർത്തനാനോ സ്മൃത്യോ ക്രമേണ രസനാ മനസി നിയോജ്യ തിഷ്ഠൻ വ്രജേ തദനുരാഗി ജനാനുഗാമി കാലം നേയദഖിലമിത്യുപദേശസാരം. ഹരേ കൃഷ്ണ. തന്നാമരൂപചരിതാതിസുകീർത്തനാനോ സ്മൃത്യോ ക്രമേണ രസനാ മനസി നിയോജ്യ തിഷ്ഠൻ വ്രജേ തദനുരാഗി ജനാനുഗാമി കാലം നേയദഖില മിത്യുപദേശസാരം. ചരിതാതിസുകീർത്തനാനോ സ്മൃത്യോ ക്രമേണ രസനാ മനസി നിയോജ്യ തിഷ്ഠൻ വ്രജേ തദനുരാഗി ജനാനുഗാമി കാലം നേയദഖിലമിത്യുപദേശസാരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഏതുവരെ എടുത്തെന്ന് പറയട്ടോ. എടുത്തോ? ഇതെടുത്തോ? ചിത്രകന്റെ പത്രകന്റെ ഇതൊക്കെ എടുത്തോ? ശാന്തരസങ്ങൾ പറഞ്ഞത് എടുത്തോ? ശാന്തരസം, സ്ലൈഡ് 4 അല്ലേ വരെ എടുത്തുള്ളൂ? 5 എടുത്തു. ഇതെടുത്തോ? ഇതെടുത്തു. സ്മരണം, ലയനം, ധ്യാനം ഇതെടുത്തു. കൃഷ്ണസ്മരണയിലെ 5 കാര്യങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. രുചി അതിനൊക്കെ തൊട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. അതിനെപ്പറ്റി ഇപ്പൊ പറഞ്ഞു തുടങ്ങി. ഇതൊട്ടെടുക്കാണ്ടോ? ഇത് തൊട്ടാണ് എടുക്കാനുള്ളത്. അപ്പൊ ഇത് തന്നെ ആദ്യം തൊട്ടങ്ങ് എടുക്കും. അതന്നെ തുടക്കം മുതൽ പറഞ്ഞോളൂ. അതന്നെ ആദ്യം തൊട്ട് പറഞ്ഞോളൂ. ആദ്യം തൊട്ട് കൊറേ വായിക്കാണ്ടാവില്ലേ? സ്ലൈഡ് 4 വരെ പറഞ്ഞു. 5 മുതൽ എടുക്കണം. ഗുണം എന്താണ്? ജീവാത്മാവിന്റെ ആ ഇതാ പറഞ്ഞത്. നമ്മൾ എന്താണ് ചിന്തിക്കുന്നത് അതുപോലെ ആയി തീരും നമ്മള് സമയത്ത്. നമ്മുടെ കൃഷ്ണ സ്മരണയില് എന്തൊക്കെയാണ് ഉള്ളത് എന്നുള്ളത്, കൃഷ്ണസ്മരണയില് നമുക്ക് എന്തൊക്കെയാ നമ്മളുള്ളത്? കൃഷ്ണസ്മരണയില് ഭഗവാനെ സ്മരിക്കുന്നുണ്ട്, ഭഗവാൻ ലയിക്കുക, ധ്യാനം, നിരന്തര ചിന്തനം, സമാധി. ഈ 5 വരുന്നത് ഭഗവാന്റെ സ്മരണയിൽ വരുന്നത്. ഭഗവാനായിട്ട് സ്മരിക്കുക, ഭഗവാൻ എപ്പോഴും സ്മരിക്കുന്നു, ഭഗവാനിൽ ലയിക്കുന്നു, ഭഗവാനെ ധ്യാനിക്കുന്നു, നിരന്തരം ചിന്തിക്കുന്നു. പിന്നെ നമ്മള് സമാധി എന്നുള്ള അവസ്ഥ. സമാധി എന്ന് വെച്ചാൽ എന്താണ്? എപ്പോഴും എവിടെ നോക്കിയാലും ഭഗവാനെ കാണുന്ന ഒരവസ്ഥ. അതാണ്
നമ്മൾ എന്തിൽ വരുന്നത്? കൃഷ്ണ സ്മരണയിൽ വരുന്നത്. സമാധിയിലെത്തിയ ജീവാത്മാവിന് തന്റെ യഥാർത്ഥ അവസ്ഥ അറിയാനാകും. അങ്ങനെ ഒരാൾക്ക് കൃഷ്ണനുമായുള്ള ശാശ്വത ബന്ധത്തെ മനസ്സിലാക്കാം. അതെന്താ പറയുന്നത് അവിടെ? സമാധിയിലെത്തിയ ഒരു ജീവാത്മാവിന് തന്റെ യഥാർത്ഥ അവസ്ഥ എന്താണെന്ന് അറിയാനായിട്ട് സാധിക്കും എന്നാ പറയുന്നത്. അതായത് നമ്മളുടെ യഥാർത്ഥ അവസ്ഥ ശരിക്കും എന്താണെന്ന് നമുക്കിപ്പോ അറിയില്ല. നമ്മളിപ്പോ ആരായിട്ടാ നിൽക്കുന്നത്? നമ്മൾ ഈ ശരീരബോധത്തില് നമ്മളൊരു വീട്ടിൽ ജനിച്ചു, ഒരു അച്ഛന്റെ അമ്മയുടെ മകനോ മകളായിട്ട് ജനിച്ചു, നമുക്ക് ഭർത്താവുണ്ട്, അല്ലെങ്കിൽ ഭാര്യയുണ്ട്, മക്കളുണ്ട്. ആ രീതിയിൽ നമുക്ക് അത് മാത്രമേ അറിയുന്നുള്ളൂ. ഇപ്പൊ ഉള്ള നമ്മുടെ ഈ ശരീരത്തിന്റെ ബന്ധങ്ങളല്ലാതെ നമ്മള് ശരിക്കും ഭഗവാന്റെ അംശമാണ്, അല്ലെ? നമ്മൾ ഭഗവാന്റെ അംശമാണെന്ന് മാത്രമല്ല, നമ്മൾ എവിടെ ഉണ്ടായിരുന്നവർ, എവിടെയാണ് ശരിക്കും നമ്മുടെ സ്ഥലം? ഏതാണ് ശരിക്കും? ഭൗതിക ലോകമാണോ നമ്മുടെ സ്ഥലം? എവിടെയാണ് നമ്മുടെ സ്ഥലം? നമ്മളെ സ്ഥലം ഏതാണ് ശരിക്കും? ഗോലോക വൃന്ദാവനം. എപ്പോഴും ഭഗവാൻ പറയുന്നത് എന്താണ്? തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടിട്ടെന്നല്ലേ പറയാറ്? എപ്പോഴും നമ്മളെ തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടിട്ടെന്നല്ലേ പറഞ്ഞ് ശ്രദ്ധിച്ചിട്ടുണ്ടോ? എപ്പോഴും ഭഗവാൻ എന്താ പറയണത്? തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടിട്ടെന്നല്ലേ? നമുക്ക് തിരിച്ചു പോകാൻ വേണ്ടിട്ടെന്ന്. അപ്പൊ നമ്മ തിരിച്ചു പോകാൻ വെച്ചാൽ അർത്ഥം എന്താണ്? നമ്മളെ സ്ഥലം ഇതല്ല എന്നല്ല അതിന്റെ അർത്ഥം. നമ്മള് ഗോലോക വൃന്ദാവനത്തിൽ ഉണ്ടായിരുന്നവരാണ്. അവിടെ നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്? ഭഗവാന് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് നമ്മളെല്ലാവരും. നമുക്കപ്പോ അവിടെ സ്ഥിരമായിട്ട് നമുക്ക് ശാശ്വതമായിട്ടുള്ളൊരു ബന്ധം നമുക്കുണ്ട് ഭഗവാനുമായിട്ട്. ആ യഥാർത്ഥത്തിൽ നമ്മുടെ ഒരു അവസ്ഥ, അതായത് മൂലസ്വരൂപം നമുക്കുണ്ട്. ചിലപ്പോ നമ്മള് ആരായിരിക്കാം? ഭഗവാന്റെ ദാസ്യം ചെയ്യുന്നവരായിരിക്കാം. ചിലപ്പോ ഭഗവാനെ എന്താണ് വാത്സല്യ ഭാവത്തിൽ ആരാധിക്കുന്നവരായിരിക്കാം. പിന്നെന്താണ് മാധുര്യത്തിലായിരിക്കാം. ചിലപ്പോ ശാന്തത്തിലായിരിക്കാം. ഏതോ ഒരു ഭാവത്തില് നമ്മൾ ഭഗവത് സേവനം ചെയ്തു പോകുന്നവരായിരുന്നു നമ്മൾ എല്ലാവരും. പിന്നെ എന്തുകൊണ്ടാണ് നമ്മൾ ഇവിടേക്ക് വന്നത്? എന്തുകൊണ്ടായിരിക്കും നമ്മൾ ചെയ്തു പോയ ഇതിന്റെ അനുസരിച്ചിട്ടാണ് നമ്മൾ തിരിച്ച് ഭൂമിയിലേക്ക് പിന്നെ പുനർജന്മം ഉണ്ടാകുന്നത്. കേട്ടില്ല പറഞ്ഞ? കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്ത ഭക്തിയുത സേവനങ്ങൾ അല്ലാതെ ചെയ്ത പ്രവർത്തനങ്ങളിൽ നിന്നാണ് നമ്മൾ തിരിച്ച് പിന്നെയും ഭൂമിയിലേക്ക് പല പല ജന്മങ്ങൾ എടുക്കേണ്ടി വരുന്നത്. അത് നമ്മൾ ഭൂമിയിൽ ജനിക്കുന്നത്, നമ്മൾ ഈ ഭൗതിക ലോകത്തില്. ഭഗവാന്റെ ലോകത്തിൽ നമ്മൾ ഇങ്ങോട്ട് വന്നവരല്ലേ? നമ്മൾ ഭഗവാന്റെ ലോകത്തിലാണെങ്കിൽ ഇതൊന്നും ഇല്ലല്ലോ, ജനന മരണങ്ങളൊന്നും ഇല്ലല്ലോ ശരിക്കും. പക്ഷെ എന്നിട്ടും നമ്മൾ ഭൗതിക ലോകത്തിൽ വരേണ്ടി വന്നത് എന്തുകൊണ്ടായിരിക്കും? പിന്നെയും നമുക്ക് എന്താണ് ഭഗവത് നാമം ചെയ്ത് അവിടെ എത്താൻ വേണ്ടിട്ട്. ഭഗവാന്റെ നാമം ചെയ്ത് വേണ്ട. വേറെ ഒന്നും കൂടി പറഞ്ഞ ആരെങ്കിലും ഒന്ന് ആലോചിച്ച്, ഒത്തിരി കൂടി ആലോചിച്ച് നോക്കിയേ. കർമ്മഫലം, കർമ്മത്തിന്റെ ഫലമല്ല, വേറെ ഒന്നും കൂടി ആലോചിച്ച് നോക്കിയേ. ഗുണങ്ങളുടെ സ്വാധീനം. എന്തിന്റെ? ഗുണങ്ങളുടെ സ്വാധീനം. ഗുണങ്ങൾ ഭൗതിക ലോകത്തിൽ വരുമ്പോഴല്ലേ നമ്മളെ ഗുണങ്ങൾ സ്വാധീനിക്കുന്നത്. അവിടെ നമ്മൾ ഗുണങ്ങൾ സ്വാധീനിക്കുന്നില്ല. ഒന്നും കൂടി. മായ ഇവിടെ നമുക്ക് എന്ത് പറ്റിയെന്നറിയോ? നമ്മള് ഭഗവാനെ ഇങ്ങനെ സേവിച്ചുകൊണ്ടിരിക്കുമ്പോ നമ്മളെ മനസ്സിൽ തോന്നി, ശരിക്കും നമ്മൾ ആരാണ്? ആധ്യാത്മിക ലോകത്തില് ഒരു പുരുഷനേ ഉള്ളൂ, ഭഗവാൻ മാത്രം. പുരുഷൻ എന്ന് വെച്ചാൽ പരമാസ്വാദകൻ, ആസ്വാദിക്കുന്നവനാണ് പുരുഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ മാത്രാണ് ആത്മീയ ലോകത്തിൽ, ഭഗവാന്റെ ധാമത്തിൽ പുരുഷനുള്ളത്. ഭഗവാൻ ആസ്വാദകനാണ്. നമ്മളൊക്കെ ആരാണ്? സേവകന്മാരാണ് ഭഗവാന്റെ. പക്ഷെ നമുക്ക് അങ്ങനെ ഭഗവാനെ സേവനം ചെയ്തിരുന്നപ്പോ നമുക്ക് തോന്നി, ഇതൊക്കെ എനിക്കും കിട്ടിയാൽ എന്താ എന്ന് ചിന്തിച്ചു തുടങ്ങി. നമ്മള് ഭഗവാനെ അഹങ്കാരല്ല മാതാജി. അപ്പൊ നമ്മൾ എന്ത് ചിന്തിച്ചു? നമുക്ക് ഭഗവാനോട് അസൂയ തോന്നി. നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു വേർഡ് പറയാം, അസൂയ. ഭഗവാൻ ഇങ്ങനെ സേവനം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോ നമുക്ക് തോന്നി, ഇതേപോലെ എനിക്കും ചെയ്താൽ എന്താ കുഴപ്പം, എനിക്കും ഇതേപോലെ ആസ്വദിച്ചൂടെ എന്ന് ആർക്ക് തോന്നിപ്പോയി? നമുക്ക് തോന്നിപ്പോയി. അങ്ങനെയുള്ളവർക്കൊന്നും അവിടെ ഇരിക്കാൻ പറ്റില്ല. അങ്ങനെ തോന്നിയപ്പോ അങ്ങനെയുള്ളവരെ മുഴുവൻ ഭഗവാൻ എന്ത് ചെയ്തു? ഒരു ഭൗതിക ലോകം സൃഷ്ടിച്ചു അങ്ങോട്ട് പറഞ്ഞയച്ചു. അങ്ങനെയാണ് നമ്മൾ ഇവിടെ വന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മളിവിടെ വന്നത് ഭഗവാനോട് നമുക്ക് അസൂയ തോന്നി എന്ന് പറയാം. അല്ലെങ്കിൽ നമുക്ക് ഭഗവാന് സേവനം ചെയ്യേണ്ടവരാണ് നമ്മൾ, അല്ലെ? ഭഗവാന് നമ്മൾ സേവനം ചെയ്യാതെ നമുക്കത് എന്ത് തോന്നി? നമുക്കത് അനുഭവിക്കണം എന്ന് തോന്നി. അപ്പോഴാണ് നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് നമുക്ക് അനുഭവിക്കാൻ വേണ്ടി അവിടെ പറ്റില്ല. അവിടെ ആകെ ഓരോരോ ആസ്വാദകനുള്ളത് ഭഗവാൻ മാത്രമാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്തു? ഈ ഭൗതിക ലോകത്തിൽ വന്നിട്ട് നിങ്ങൾ ഇഷ്ടത്തിന് ആസ്വദിച്ചോളാൻ പറഞ്ഞു ഭഗവാൻ. മനസ്സിലായോ നമ്മൾ എന്തുകൊണ്ടാ വന്നതെന്ന്? നമ്മള് കയ്യിലിരിപ്പോണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് എത്തിയത്. അതായത് അവിടെ ഭഗവാൻ മാത്രമേ ആസ്വാദകനുള്ളൂ, നമ്മൾ ആരും ആസ്വാദകരല്ല. നമ്മളൊക്കെ ഭഗവാനെ സേവിക്കേണ്ടവരാണ്. പക്ഷെ അവിടെ നിന്നപ്പോ നമുക്ക് എന്ത് തോന്നി? ആസ്വദിക്കണം എന്ന് തോന്നി. അപ്പോ ഭഗവാൻ എന്ത് ചെയ്തു? ആസ്വദിക്കാൻ വേണ്ടിട്ട്, നമ്മുടെ ഇഷ്ടത്തിന് ആസ്വദിക്കാൻ വേണ്ടിട്ട് നമ്മളെ എങ്ങോട്ട് പറഞ്ഞയച്ചു? ഒരു ഭൗതിക ലോകം സൃഷ്ടിച്ചു ഭഗവാൻ. എന്നിട്ട് അവിടേക്ക് വിട്ടു.
അപ്പൊ ആ ഭൗതിക ലോകം എന്ന് വെച്ചാൽ ചെറുതാണ് ശരിക്കും. കാരണം ആത്മീയ ലോകം 4 3 ഭാഗം ആത്മീയ ലോകം, ഒരു ചെറിയൊരു ഭാഗമാണ് ഭൗതിക ലോകം ഉള്ളത്. അത്രയും ചെറിയൊരു ലോകമാണ് ഭൗതിക ലോകം. എന്നിട്ട് ഭഗവാൻ എന്ത് ചെയ്തു? ശരിക്കും ഭഗവാൻ ആരാണെന്നും നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്താണെന്നും ഒക്കെ മനസ്സിലാക്കി തരാനായിട്ട് കുറെ ശാസ്ത്രങ്ങളും ഗ്രന്ഥങ്ങളൊക്കെ നമുക്ക് തന്നു. കാരണം അതൊക്കെ പഠിച്ചു വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മൾ ചെയ്ത മണ്ടത്തരം. ആ തെറ്റ് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? തിരിച്ചവിടേക്ക് പോകാൻ പറ്റും. അങ്ങനെ മനസ്സിലാക്കുന്നവർ അങ്ങോട്ട് പോകും, അല്ലാത്തവർ എന്ത് ചെയ്യും? ഇവിടെ തന്നെ ഇരിക്കും. ഇപ്പൊ ക്ലിയർ ആയോ നമ്മൾ എന്തുകൊണ്ട് അവിടെ ഇരിക്കുന്നെന്നുള്ളത്? അപ്പൊ നമ്മള് ഇത്രയും കാര്യങ്ങൾ ശാസ്ത്രങ്ങളൊക്കെ മനസ്സിലാക്കി. എന്ത് മാതാജി പറഞ്ഞു? എന്തെങ്കിലും മനസ്സിലായി മാതാജി. അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ ശാശ്വത ബന്ധം. അപ്പൊ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ നമുക്കിത് മനസ്സിലാക്കാൻ പറ്റുന്ന പറയണത് ഇതിൽ എന്താ പറയണത്? സമാധി സ്റ്റേജിൽ എത്തി കഴിഞ്ഞാൽ, അതായത് നമ്മൾ ഭക്തിയുടെ തലങ്ങൾ ഉണ്ടല്ലോ. ഏതൊക്കെയാണ് ഭക്തിയുടെ തലങ്ങള്? ശ്രദ്ധ, സാധു സംഘ, ഭജനക്രിയ, നിഷ്ഠ, ആസക്തി, ഭാവം, പ്രേമം. ഭാവ സ്റ്റേജിൽ എത്തുമ്പോ, അതായത് ഈ സമാധി സ്റ്റേജ് എന്ന് പറയാം, നമുക്ക് ഭാവ സ്റ്റേജിൽ എത്തുമ്പോ നമുക്ക് അറിയാൻ സാധിക്കും നമ്മൾ ആരായിരുന്നു എന്നുള്ളത്. ഭഗവാന്റെ അടുത്ത് നമ്മളെ ആരായിരുന്നു എന്നുള്ളത്, നമ്മൾ ഏത് ഭാവത്തിലാണ് ഭഗവാനെ ആരാധിച്ചു കൊണ്ടിരുന്നത്, ഭഗവാനെ സേവിച്ചു കൊണ്ടിരുന്നെന്ന് നമുക്ക് അറിയാൻ സാധിക്കും. എപ്പോഴാണ്? ഭാവ സ്റ്റേജിൽ എത്തുമ്പോ നമ്മള്. അപ്പൊ നമുക്ക് നമ്മള് ഭഗവാനും തമ്മിലുള്ള ബന്ധം ഏത് രീതിയിലുള്ളതായിരുന്നു എന്നുള്ളത് നമുക്ക് ചിലപ്പോ നമ്മള് ലക്ഷ്മി ദേവി ആകാം, ചിലപ്പോ നമ്മള് വേറെ ഏതെങ്കിലും ഭഗവാനെ സേവിച്ചുകൊണ്ടിരിക്കും, ഭഗവാന്റെ ഓടക്കുഴലായിരിക്കാം, ശാന്തഭാവത്തിലാണ് നമ്മൾ ഭഗവാനെ സേവിക്കുന്ന വെച്ചാൽ സുരഭി പശു ആയിരിക്കാം, അങ്ങനെയൊക്കെ നമ്മൾ ആര് വേണമെങ്കിലും ആകാം. പക്ഷെ അത് നമുക്ക് ഇപ്പൊ അറിയാൻ പറ്റുന്നില്ല. നമുക്ക് എപ്പോഴാ അറിയാൻ പറ്റുക? നമ്മുടെ ആ ഒരു ഭാവ സ്റ്റേജിൽ നമ്മൾ എത്തുമ്പോ അറിയാൻ സാധിക്കും. അതാണ് ഇവിടെ പറയുന്നത്, നമ്മുടെ യഥാർത്ഥ അവസ്ഥ, സമാധിയിലെത്തിയ ജീവാത്മാവിന് തന്റെ യഥാർത്ഥ അവസ്ഥ അറിയാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരാൾക്ക് കൃഷ്ണനുമായുള്ള ശാശ്വത ബന്ധത്തെ മനസ്സിലാക്കാൻ സാധിക്കും. കാരണം നമുക്ക് എല്ലാവർക്കും ഭഗവാനുമായിട്ട് എന്തുണ്ട്? ശാശ്വതമായിട്ടുള്ള ഒരു ബന്ധം നമുക്കുണ്ട്. പക്ഷെ ഇപ്പൊ നമുക്കതൊന്നും അറിയുന്നില്ല, നമ്മൾ മറന്നുപോയി. എന്തുകൊണ്ടാണ് മറന്നത്? ഈ ഭൗതിക ലോകത്തിൽ വന്നപ്പോ ഈ ത്രിഗുണങ്ങളുടെ സ്വാധീനം കൊണ്ട് നമുക്ക് എന്ത് സംഭവിച്ചു? നമ്മൾ അതൊക്കെ മറന്നുപോയി. നമുക്കിപ്പോ ഇവിടത്തെ കാര്യം മാത്രമേ നമുക്ക് അറിയുന്നുള്ളൂ, ഇപ്പൊ ബാക്കി ഒന്നും നമുക്ക് അറിയുന്നില്ല. പക്ഷെ നമുക്ക് എപ്പോ അറിയാൻ സാധിക്കും? ആ ഒരു സ്റ്റേജിൽ നമ്മൾ എത്തുമ്പോ നമുക്കിത് അറിയാനായിട്ട് സാധിക്കും. നവാഗതന്മാർ നിയതമായ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടണം. അങ്ങനെ നാമരൂപ ഗുണങ്ങളോട് അഭിരുചി ഉണ്ടാകുന്നു. ഇങ്ങനെ ആസക്തി ഉണ്ടായാൽ നിയമങ്ങളൊന്നും അനുസരിക്കാതെ തന്നെ അവന് കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളെ സ്വച്ഛന്തം സേവിക്കാം. ഇതിനെയാണ് രാഗഭക്തി എന്ന് പറയുന്നത്. അപ്പോ രാഗഭക്തിയിലെത്തിയ ഒരാൾക്ക് വൃന്ദാവനത്തിൽ കൃഷ്ണന്റെ ശാശ്വത സഹചാരികളുടെ ഒരാളുടെ പാദപത്മങ്ങൾ പിന്തുടരാം. അപ്പോൾ അത് രാഗ അനുഗഭക്തിയായി മാറും. അപ്പൊ നവാഗതന്മാര് നിയതമായ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നവാഗതന്മാർ, പുതിയവരായിട്ട് വരുന്നവരൊക്കെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നിട്ട് ഭഗവാന്റെ നാമരൂപ ഗുണങ്ങളോട് നമുക്ക് എന്തുണ്ടാവും? അഭിരുചി ഉണ്ടാവും. നമ്മൾ എത്രത്തോളം ഭഗവാനെ കുറിച്ച് കേട്ടുകൊണ്ടിരിക്കോ അത്രത്തോളം നമുക്ക് ഭഗവാനോടുള്ളൊരു ആഗ്രഹം കൂടിക്കൊണ്ടേയിരിക്കും. അങ്ങനെ നമുക്ക് ഭഗവാനോട് ആസക്തി ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് ഈ യമനിയമങ്ങളൊന്നും പാലിക്കാതെ തന്നെ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനെ സേവിക്കാനായിട്ട് സാധിക്കും. സ്വച്ഛന്തം, നമ്മുടെ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഭഗവാനെ സേവിക്കാനായിട്ട് സാധിക്കും. അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? രാഗഭക്തി പറയുന്നത്. വൃന്ദാവനത്തില് ഭഗവാന്റെ ശാശ്വത സഹചാരികളുടെ പാദപത്മങ്ങളാണ് പിന്തുടരുന്നെങ്കിൽ അതിനെ നമ്മൾ അപ്പൊ എന്ത് പറയും? ഈ രാഗഭക്തി രാഗാനുഗ ഭക്തിയായിട്ട് മാറും. അപ്പൊ വൃന്ദാവനത്തിലുള്ള വ്രജവാസികളുടെ അല്ലെങ്കിൽ അവിടുത്തെ ഭക്തന്മാരുടെ പാത പിന്തുടരുകയാണെങ്കിൽ അതിന് നമുക്ക് ഈ രാഗഭക്തി എന്തായിട്ട് മാറും? ഈ രാഗഭക്തിയിൽ ഒരു രാഗഭക്തിയിൽ എത്തിക്കഴിഞ്ഞിട്ടുള്ള ഒരു വ്യക്തി വൃന്ദാവനത്തിലെ വ്രജവാസികളുടെ പാദങ്ങൾ പിന്തുടരുകയാണെങ്കിൽ അവരെ നമുക്ക് അതെന്ത് പറയാ? ഭക്തി രാഗാനുഗ ഭക്തി എന്ന് പറയാനായിട്ട് സാധിക്കും. വ്രജവാസികളുടെ കാലപ്പാടുകൾ പിന്തുടരുകയാണെങ്കിൽ കൃഷ്ണന്റെ കണ്ഠത്തിലെ പൂക്കളെ പോലെയും പശുക്കളെ പോലെയും ഓടക്കുഴൽ പോലെയും ആകാൻ ആഗ്രഹിക്കുന്നവർ ശാന്തരസത്തിലാണ് അവലംബിക്കുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞത് അല്ലെ, ഓരോരുത്തരും ഓരോ രസത്തിലായിരിക്കും ഭഗവാനെ ആരാധിക്കുന്നുണ്ടാവും പറഞ്ഞു. അപ്പൊ ഭഗവാന്റെ കണ്ഠത്തിലെ പൂക്കള് ആകാനായിട്ട്, പിന്നെ പശുക്കളെ പോലെ അല്ലെങ്കിൽ ഓടക്കുഴൽ പോലെ ആഗ്രഹിക്കുന്നവർ ഏത് രസത്തിലാണ് ഭഗവാൻ അവലംബിക്കുന്നത്? ശാന്തരസത്തില്. പിന്നെ ചിത്രകന്റെയോ പത്രകന്റെയോ രക്തകന്റെയോ ആകാൻ ആഗ്രഹിക്കുന്നവര് ദാസ്യ ലക്ഷണമാണ് അവലംബിക്കുന്നത്. അത് ഭഗവാന്റെ കൂട്ടുകാരാണ് ഇവര്. ചിത്രകൻ എന്നാണ് തോന്നുന്നത്, ചിത്രകാരൻ എന്നാണ് ചിത്രകനാണ്, എനിക്ക് സംശയം. ചിത്രകാരൻ തന്നെയാണ് അല്ലെ? ഓക്കെ. അപ്പൊ ചിത്രകാരന്റെയോ പത്രകന്റെയോ
ഇതെന്താ പത്രം? ഇത് ഭഗവാന്റെ കൂട്ടുകാരന്മാരാണ്. ചിത്രകാരന്റെയോ പത്രകന്റെയോ രക്തകന്റെയോ പാദങ്ങൾ പിന്തുടരുന്നത് ദാസ്യരസത്തിന്റെ ലക്ഷണം. അപ്പൊ ഇത് ദാസ്യഭാവത്തില് ഭഗവാൻ ആരാധിക്കുന്നവരാണ് ആര്? ചിത്രകാരനും പത്രകനും രക്തകനും ഉള്ളത്. പിന്നെ ആരാണ്? ബലദേവനെയോ സുദാമാവിനെ പോലെ മിത്രമാകാൻ ആഗ്രഹിക്കുന്നവരോ സാഖ്യരസത്തിൽ ഭഗവാൻ ആരാധിക്കും. നന്ദമഹാരാജാവിനെ യശോദയെ പോലെയാണെങ്കിലോ വാത്സല്യരസമായിരിക്കും അവർ. രാധാറാണിയെ പോലെ അല്ലെങ്കിൽ ലളിത, രൂപ, രതി എന്നിങ്ങനെയുള്ള സ്ത്രീ സുഹൃത്തുക്കളെ പോലെ ആഗ്രഹിക്കുന്നവര് മാധുര്യ രസത്തിലായിരിക്കും ഭഗവാനെ ആലപിക്കുന്നത്. അപ്പൊ ഓരോരുത്തരും ഓരോ ഭാവത്തിലായിരിക്കും. നമുക്ക് ഏതാണോ ഭഗവാനോടുള്ള ഭാവം അതനുസരിച്ചായിരിക്കും നമുക്ക് ഇതൊക്കെ വരുന്നത്. ഇത്രയുള്ള ഈ അധ്യായത്തില്. ഇതില് ചോദ്യം നോക്കിണ്ടായിരുന്നോ? ഇല്ല. അപ്പൊ 8ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? 24 ഒരാൾ തന്റെ എല്ലാ സമയവും ദിവസത്തിൽ 24 മണിക്കൂർ ഭഗവാന്റെ പുണ്യനാമങ്ങൾ ജപിച്ചും സ്തുതിച്ചും മംഗളരൂപം, കല്യാണങ്ങൾ, ലീലകൾ എന്നീ കീർത്തനം ചെയ്തു സ്മരിച്ചും കഴിച്ചുകൂട്ടണം. പിന്നെ വൃന്ദാവന ധാമത്തില് താമസിച്ചുകൊണ്ട് ഭഗവാൻ ഭക്തന്മാരുടെ കാലടിപ്പാടുകളെ പിന്തുടരാൻ അവരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കാം. അത്രയാണ് 8ാമത്തെ ഉപദേശത്തില് പറയുന്നത്. പിന്നെ ഒരാളുടെ സുഹൃത്തായിട്ടും ശത്രുവായിട്ടും വർത്തിക്കുന്നത് എന്താണ്? മനസ്സ്. ഇന്ന സമയത്ത് ഭഗവാനെ ഓർക്കാൻ കഴിഞ്ഞാലുള്ള ഗുണം എന്താണ്? ഗോലോക വൃന്ദാവനത്തിലേക്ക് പോകാം. കൃഷ്ണലോകം ഓർമ്മിക്കാൻ കഴിഞ്ഞ ഭഗവാന്റെ ലോകത്തിലേക്ക് ഓർമ്മിച്ചു കഴിഞ്ഞാൽ ദിവ്യലോകത്തിലേക്ക് പോകാം. നാവിനെ പഠിപ്പിക്കേണ്ടത് എങ്ങനെയാണ്? പ്രസാദം അനുഭവിക്കണം. ഭഗവാന്റെ നാമം പ്രസാദം ഭഗവാന്റെ നാമം ജപിക്കാനും പിന്നെ അതുപോലെ തന്നെ കൃഷ്ണ പ്രസാദം കഴിക്കാനും ഭക്ഷിച്ചു നാവിനെ നിയന്ത്രിക്കാം. പിന്നെ നിയന്ത്രണം കൈവരിക്കേണ്ടത് എങ്ങനെയാണ്? മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് സ്മരിച്ചുമാണ് മനോനിയന്ത്രണം ജപിച്ചും സ്മരിച്ചും രൂപഗുണ ലീലാദികളൊക്കെ സ്മരിച്ചും കീർത്തിച്ചും കൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? കൈവരിക്കാൻ പറ്റും. കൃഷ്ണസ്മരണയിലുള്ള 5 കാര്യങ്ങൾ ഏതൊക്കെയാ പറഞ്ഞത്? സമാധി, ഭഗവത് ശാസ്ത്രങ്ങളെ, അതായത് ഭഗവത് ശാസ്ത്രങ്ങളെ ശ്രവിക്കുക, കേൾക്കുക. മാതാജി, സ്മരണം, ലയനം, ധ്യാനം, സമാധി, നിരന്തര ചിന്തനം, സമാധി. അതാണ്. പിന്നെ രാഗഭക്തി എന്ന് വെച്ചാൽ എന്താണ്? കൃഷ്ണന്റെ നാമരൂപ ഗുണഭാവനങ്ങളോട് ആസക്തി ഉണ്ടായിക്കഴിഞ്ഞാൽ നിയമനിയമങ്ങളൊന്നും അനുസരിക്കാതെ തന്നെ കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളെ സ്വച്ഛന്തം സേവിക്കാം. ഈ അവസ്ഥയെ രാഗഭക്തി എന്ന് പറയുന്നു. അതായത് ഭഗവാന്റെ നാമരൂപ ഗുണലീലകളോട് നമുക്ക് ആസക്തി ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ നിയാമക തത്വങ്ങളൊന്നും പാലിക്കാതെ തന്നെ ഭഗവാനെ നമുക്ക് സ്വച്ഛന്തം സേവിക്കാം. അതിനെയാണ് രാഗഭക്തി എന്ന് പറയുന്നത്. രാഗഭക്തി രാഗാനുക ഭക്തി ആവുന്നത് എങ്ങനെയാണ്? വൃന്ദാവനത്തിൽ കൃഷ്ണന്റെ സഹചാരികളിൽ ആരെങ്കിലും പാദം പിന്തുടരുന്നത് രാഗഭക്തിയിൽ എത്തിക്കഴിഞ്ഞ ഒരു ഭക്തൻ വൃന്ദാവനത്തിലെ അല്ലെങ്കിൽ ശാശ്വത ഭക്തന്മാരുടെ പാദങ്ങൾ പിന്തുടരുകയാണെങ്കിൽ അത് രാഗാനുക ഭക്തിയായിട്ട്. ഏതൊക്കെയാണ്? വാത്സല്യരസം, മാധുര്യരസം. ശാന്തം, ദാസ്യം, സാഖ്യം, വാത്സല്യം, മാധുര്യം. ശാന്തദാസ്യത്തിന് ഉദാഹരണം കൃഷ്ണന്റെ പശുക്കളെ പോലെയോ ഓടക്കുഴൽ പോലെയൊക്കെ കണ്ടത്തിലിടുന്ന പൂക്കളെ പോലെയോ അവൻ ആഗ്രഹിക്കുന്നത് ശാന്തരസം. ചിത്രകാരന്റെയോ പത്രകാരന്റെയോ രക്തകന്റെയോ പാദങ്ങൾ പിന്തുടരുന്നത് ദാസ്യരസം. പിന്നെ രക്തകൻ. 3 പേര് പറഞ്ഞു. ചിത്രകാരൻ, പിന്നെ പത്രകന്റെയോ ദേവൻ, ശ്രീരാമൻ, സുദാമ ഇവരെ പോലെ മിത്രമായി തീരണമെന്ന് ആഗ്രഹിക്കുന്നത് സഖ്യരസം. സാഖ്യരസം അതില് അർജുനനെ ദാസ്യരസം കഴിഞ്ഞാൽ സാഖ്യം വരുന്നത്. സാഖ്യാണ് ഇപ്പൊ പറഞ്ഞത് അല്ലെ? ബലദേവനും പിന്നെ സുദാമനും.
പിന്നെ വാത്സല്യരസം, നന്ദമഹാരാജാവ് യശോദ അവരെ പോലെയുള്ള പോലെയാകുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ യശോദമ്മയുടെയും ജന്മാർ വാത്സല്യരസം യശോദ മാതാവ് നന്ദമഹാരാജാവിനെ ലാസ്റ്റ് രാധാറാണി, ലളിത, ശ്രീമതി രാധാറാണിയെ പോലെയോ ലളിത രൂപരേതി എന്നിവരെയുള്ള മാധുര്യരസം മാധുര്യരസം ലളിത സോറി വിശാഖ രാധാറാണി, ലളിത, വൃന്ദാവനത്തിലെ ഗോപികകൾ, ദ്വാരകയിലെ മഹർഷികൾ, രുക്മിണി ദേവി. അതില്ല, അത് വരില്ല. മാധുര്യത്തിൽ അവര് വരില്ല കേട്ടോ. ദ്വാരകയിലുള്ള രൂപാരതി എന്നിവരെ പോലെ സ്ത്രീ സുഹൃത്തുക്കളാവാൻ ആഗ്രഹിക്കുന്നത്. ഗോപികമാര് മാത്രമാണ് മാധുര്യരസത്തിൽ വരുന്നത്. ഭഗവാന്റെ രാജ്ഞിമാര് മാധുര്യത്തിൽ വരില്ല കേട്ടോ. അപ്പൊ ഈ 8ാമത്തെ അധ്യായത്തിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ നിങ്ങൾക്ക്? ഇല്ല. ഓക്കെ, ക്ലിയർ ആണ്. ഏതാണ് വരുന്നത്? മാധുര്യ രസത്തിൽ വരുന്നത് രാധാറാണി, വൃന്ദാവനത്തിലെ ഗോപികളാണോ? രാധാറാണിയെ പോലെ ലളിത, രൂപരതി എന്നിങ്ങനെയുള്ള സ്ത്രീ സുഹൃത്തുക്കളെ പോലെ ആകുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ മാധുര്യ രസമാണ് അവലംബിക്കേണ്ടത്. അതെ, അതാണ്. നമുക്കറിയില്ല ഇപ്പൊ നമ്മൾ ഏത് രസത്തിലാണെന്നുള്ളത്. നമ്മളിപ്പോ അതൊക്കെ മറന്നിരിക്കുന്നവരോട് നമുക്കൊന്നും അറിയില്ല. നമ്മള് ആ ഒരു സ്റ്റേജിലേക്ക് എത്തിയാല് എത്ര ജന്മം എടുക്കുന്നൊന്നും അറിയില്ല. ഭാവ സ്റ്റേജിൽ നമ്മൾ എത്താനായിട്ട് നമ്മളൊരു അവിടെ വന്ന് സ്റ്റക്കായി നിൽക്കും. നമ്മള് അവിടെ നിന്ന് കടക്കാനാണ് പാട്. നമുക്ക് എല്ലാം മിക്സ്ഡാ. നമുക്കത് സാധിക്കില്ല. കൊറേ എടുക്കണം. അത്രയും ജന്മങ്ങളൊക്കെ എടുക്കുമ്പോ ആവുമായിരിക്കും. ചിലപ്പോ പെട്ടെന്നാവുന്നവരുണ്ടാകും. നമുക്ക് എന്നാലും സമയം പിടിക്കുന്നു പറയാം. അപ്പൊ നമ്മള് 8ാമത്തെ അധ്യായം കഴിഞ്ഞു. 9ാമത്തെ അധ്യായം തുടങ്ങാം. ചെറുതാണ്, ഞാനിപ്പോ അത് നോക്കിയത്. ചെറിയ അധ്യായമാണ്, എളുപ്പമാണത് നിങ്ങൾക്ക്. അതായത് 9ാമത്തെ അധ്യായത്തില് ഇപ്പൊ നമ്മൾ പഠിച്ചത് 8 വരെ പഠിച്ച് നമ്മൾ എന്താണ് ഇപ്പൊ 8ാമത്തെ ഭഗവാന്റെ നാമത്തെ കുറിച്ച് തന്നെ പഠിച്ചത് അല്ലെ നമ്മള്. അതായത് 7 അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത് ഒരു സംക്ഷിപ്തമായിട്ടാണ് നമുക്ക് 8ാമത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് നമുക്ക് മനസ്സിലായത് 24 മണിക്കൂറും ഭഗവാന്റെ നാമം ജപിച്ചും കീർത്തിച്ചും ഭഗവാനെ മഹത്വപ്പെടുത്തി നമ്മൾ കഴിച്ചു കൂട്ടണം. പിന്നെ ആചാര്യന്മാരുടെ കാലടികൾ പിന്തുടരണം. വ്രജവാസികളുടെ ഉപദേശം സ്വീകരിച്ചുകൊണ്ട് നമ്മൾ വ്രജധാമത്തിൽ താമസിക്കുക. അതായത് വ്രജധാമത്തിൽ താമസിക്കാന്ന് വെച്ചാൽ നമ്മളിപ്പോ വൃന്ദാവനത്തിൽ പോയിട്ട് താമസിക്കണം എന്നല്ല. നമുക്ക് എന്ത് സാധിക്കും? നമ്മളെ വീട് വൃന്ദാവനാക്കി മാറ്റാനായിട്ട് സാധിക്കും. വ്രജവാസികൾ എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കണമെന്നാണല്ലോ വ്രജവാസികളെ ഭഗവാൻ എപ്പോഴും ഇരിക്കുന്നത് സ്ഥലമാണല്ലോ വൃന്ദാവനം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? നമ്മളെ വീട് വൃന്ദാവനാക്കിയിട്ട് മാറ്റാം. 24 മണിക്കൂർ എന്ന് പറഞ്ഞാൽ നമുക്ക് 24 മണിക്കൂറും ഭഗവാനെ കുറിച്ച് ചിന്തിക്കാന്നല്ല, ഭഗവാനെ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്ത് മറക്കരുത്. എപ്പോഴും നമ്മൾ ഭഗവാനെ ഓർക്കുക. അതാണ് ഉദ്ദേശിക്കുന്നത്. എപ്പോഴും ഭഗവാനെ ഓർക്കുക, ഒരിക്കലും നമ്മൾ മറക്കരുത്. അതാണ് അവിടെ പറയുന്നത്. അല്ലാണ്ട് നമ്മൾ 24 മണിക്കൂറും ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കാന്നല്ല, എപ്പോഴും ഭഗവാനെ നമ്മൾ ഓർക്കണം. ഭഗവാനെ മറന്നിട്ടൊരു സമയവും നമുക്ക് ഉണ്ടാവാനും പാടില്ല. പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും നമുക്ക് പറയാം. അപ്പൊ അതാണ് നമ്മുടെ 8ാമത്തെ അധ്യായത്തിന്റെ 8ാമത്തെ ഉപദേശത്തിന്റെ കൺക്ലൂഷൻ നമുക്ക് പറയാൻ സാധിക്കുന്നത്. ഇനി 9ാമത്തേതിൽ നമുക്ക് പറയുന്നത് ഭഗവാൻ ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളുടെ ശ്രേണിയാണ് പറയുന്നത്. ഭഗവാൻ ഇഷ്ടപ്പെട്ട സ്ഥലങ്ങള് ഇപ്പൊ നമുക്ക് മനസ്സിലായി. മാധുര്യരസത്തിൽ ഇപ്പൊ രാധാറാണി ഗോപികമാരെ ഭഗവാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞു അല്ലെ. അതേപോലെ തന്നെ കുറെ സ്ഥലങ്ങളുണ്ട് ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലങ്ങള്. ആ സ്ഥലങ്ങളുടെ ശ്രേണി എന്താണെന്നാണ് നമ്മള് 9ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. അപ്പൊ നമ്മളത് പറയുമ്പോ നമുക്ക് പറയാവുന്നത് എന്താണ്? വൈകുണ്ഠുണ്ട്, മധുരയുണ്ട്, പിന്നെ വൃന്ദാവനുണ്ട്, രാധാകുണ്ട് പറയുന്നത്. അപ്പൊ ഇതില് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത് ഏതായിരിക്കും? വൈകുണ്ഠം, മധുര, പിന്നെന്താണ്? വൃന്ദാവനം, ഗോവർദ്ധനം, രാധാകുണ്ഠം. രാധാകുണ്ടായിരിക്കും. മാതാജി എന്താ പറഞ്ഞ? രാധാകുണ്ടായിരിക്കും. എല്ലാവരും രാധാകുണ്ടാണോ? എന്തെങ്കിലും മാറ്റമുണ്ടോ? വൈകുണ്ഠത്തെക്കാൾ ഇവയെല്ലാം വൃന്ദാവനായിരിക്കില്ലേ? വൃന്ദാവനം. മാതാജി വൃന്ദാവനം പറഞ്ഞു. പിന്നെ വേറെ വൈകുണ്ഠമായിരിക്കും. ഷീജ മാതാജി വൈകുണ്ഠം പറഞ്ഞു. കാരണം കൂടി പറഞ്ഞല്ലോ നിങ്ങൾ എന്തുകൊണ്ടാണ് അത് പറയാൻ കാരണം എന്ന് ചിന്തിച്ചിട്ട്. കൃഷ്ണ ബുക്ക് നോക്കാണ്ട് മാതാജി
വൃന്ദാവനത്തിലല്ലേ അധികം ലീലകളൊക്കെ നടന്നത്? ബാലലീലകള് വൃന്ദാവനത്തില് നിറയെ ലീലകള് നടന്നിട്ടില്ലേ? വൃന്ദാവനത്തിൽ ലീലകൾ നടന്നുകൊണ്ട് ഭഗവാന് വൃന്ദാവനം പ്രിയപ്പെട്ടതായിരിക്കണം അല്ലെ? നമ്മള് പിന്നെ വൈകുണ്ഠോ? വൈകുണ്ഠം എന്തുകൊണ്ടാ പറഞ്ഞത്? വൈകുണ്ഠത്തില് ഭഗവാന്റെ എല്ലാ ഇതും വരുന്നത് വൈകുണ്ഠത്തിലായതുകൊണ്ടാണ് വൈകുണ്ഠം പറയുന്നത് അല്ലെ. വൈകുണ്ഠം നമുക്ക് ഏറ്റവും ഇഷ്ടമായിരിക്കും. കാരണം നമുക്ക് കുണ്ഠിതങ്ങളില്ലാത്ത ലോകമാണ് വൈകുണ്ഠം. ഈ ഭൗതിക ലോകം എന്ന് വെച്ചാൽ കുണ്ഠിതം നിറഞ്ഞ ലോക. അതില്ലാത്ത സ്ഥലത്തേക്ക് പോകാനല്ലോ നമുക്ക് ഇഷ്ടം. അപ്പൊ വൈകുണ്ഠം. ഓക്കെ. മാതാജി, ജയലക്ഷ്മി മാതാജി എന്താ വൃന്ദാവനല്ലേ മാതാജി പറഞ്ഞത്? അതെ. എന്താ മാതാജി? വൃന്ദാവനത്തില് ലീലകള് കുറെ നടന്ന കാരണമുണ്ട് അല്ലെ. ഭഗവാൻ ഫുൾ ടൈം വൃന്ദാവനത്തിലാ. ഭഗവാൻ ഒരിക്കലും വൃന്ദാവനം വിട്ടു പോകുന്നില്ല. ഭഗവാൻ എപ്പോഴും വൃന്ദാവനത്തിൽ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് വൃന്ദാവനം ഏറ്റവും പ്രിയപ്പെട്ടാണെന്ന് പറയാം. പിന്നെ വേറെ ആരെങ്കിലും പറഞ്ഞിരുന്നോ? രാധാകുണ്ഠം എന്താ പറയാൻ കാരണം? അതവിടെ കൃഷ്ണ അനുഭവിക്കാനുള്ള സ്ഥലല്ലേ രാധ കാത്തിരുന്ന സ്ഥലമാണ്. കൃഷ്ണന് ഏറ്റവും കൂടുതൽ ഇഷ്ടം രാധാറാണിയോടാണ്. അത് മാതാജി ബുക്ക് വെച്ച് പറയുന്നത്. രാധാറാണിക്ക് വേണ്ടി കാത്തിരുന്നു ഇല്ലില്ല അങ്ങനെയൊക്കെ ആയതുകൊണ്ട് രാധാകുണ്ട് എന്ന് പറഞ്ഞു. രാധാകുണ്ട് ഇഷ്ടം. രാധാകുണ്ട് രാധാറാണിയുടെയാണ്. ഭഗവാൻ ഏറ്റവും ഇഷ്ടം ആരെയാണ്? രാധാറാണിയാണ്. ബന്ധപ്പെട്ടത് മുഴുവനും ഭഗവാന് ഭയങ്കര ഇഷ്ടമാണ്. വേറെ ഒന്നുമല്ല അതിനുത്തരം. ഭഗവാനെ സംബന്ധിച്ച് ഭക്തിയുടെ സേവനം ഭഗവാൻ ഏറ്റവും ഇഷ്ടം എന്തുകൊണ്ട്? ഭക്തിയുടെ സേവനം. നമ്മള് ഭക്തിയുടെ സാമസ്യം പഠിച്ചത് നിങ്ങൾ ഇല്ലല്ലേ? തുടങ്ങിയിട്ടില്ലല്ലോ? അല്ലേ? ശരി. അപ്പൊ അതായത് ഭഗവാന് ഭക്തിയുടെ സേവനം ചെയ്യുന്നത്, ഭഗവാന് സേവനം ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടം. എന്താന്ന് വെച്ചാല് ഈ ഭക്തിയുടെ സേവനം ആരുടെ കൺട്രോളിലാണെന്നറിയോ? രാധാറാണിയുടെ കൺട്രോളിലാണ്. രാധാറാണിയായിട്ട് ബന്ധപ്പെട്ടത് എന്തൊക്കെയുണ്ടോ അതൊക്കെ ഭഗവാൻ ഇഷ്ടമാണ്. നമ്മുടെ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ അർത്ഥം എന്താണ് അറിയാവോ? ഹരേ കൃഷ്ണ മഹാമന്ത്രം ഇത്രയും പ്രിയപ്പെട്ടതാവാനും ഇത്രയും പ്രധാനപ്പെട്ടതാവാനും കാരണം അതിന്റെ അർത്ഥം എന്താണ്? നമ്മൾ എന്നും ജപിക്കുന്ന മന്ത്രത്തിന്റെ അർത്ഥം എന്താണ്? അതായത് രാധാറാണി പ്രാർത്ഥിക്കുന്നതാണ്. ഭഗവാൻ ഫുൾ ആരെ കൺട്രോളിലാണ്? രാധാറാണിയുടെ കൺട്രോളിലാണ് അല്ലെ. അപ്പൊ രാധാറാണിയോട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ് ഭഗവാന്റെ സേവനം ചെയ്യാനായിട്ട് നമുക്കൊരു അവസരം തരാനാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഭഗവത് സേവനം ചെയ്യാനായിട്ട്. കാരണം ഭഗവാന്റെ സേവനം ഫുള്ള് രാധാറാണിയുടെ നിയന്ത്രണത്തിലാണ്. ഭക്തിയുടെ സേവനം ഫുള്ള് രാധാറാണിയാണ് ഇതൊക്കെ കൺട്രോൾ ചെയ്യുന്നത്. ഭക്തിരഥ സമൃദ്ധത്തിൽ നമ്മൾ പഠിക്കും അത്. അപ്പൊ ആ സേവനം നമുക്ക് ചെയ്യാനായിട്ട് അവസരം ആരാ തരേണ്ടത്? രാധാറാണിയാണ് നമുക്ക് തരേണ്ടത്. അതുകൊണ്ട് നമ്മൾ രാധാറാണിയോട് പ്രാർത്ഥിക്കുന്നതാണ് നമുക്കും കൂടിയിട്ട് ഈ ഭഗവാന്റെ സേവനം ചെയ്യാനുള്ള ഒരു അവസരം തരണേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട്. അതാണ് നമ്മളെ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ അർത്ഥം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന് പറഞ്ഞ അതുകൊണ്ട് അർത്ഥാക്കുന്നത് അങ്ങനെയാണ്. ഭഗവാന്റെ സേവനം ചെയ്യാനായിട്ട് ഒരു അവസരം തരണമെന്ന് നമ്മൾ റെക്കമെൻഡ് ചെയ്യാണ് രാധാറാണിയോട്. നമ്മൾ പറയുമ്പോ രാധാറാണി പറഞ്ഞ ഭഗവാൻ പെട്ടെന്ന് കേൾക്കും. നമ്മള് അച്ഛനോട് കാര്യം പറയുന്നേക്കാളും നല്ല അമ്മരെ ത്രൂ പോകുമ്പോ ചിലപ്പോ വേഗത്തിൽ നടക്കും കാര്യങ്ങൾ അല്ലെ. അപ്പൊ അതേപോലെ തന്നെ നമ്മളും ചെയ്യുന്നത് അത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ രാധാറാണിയോട് നമ്മൾ പ്രാർത്ഥിക്കുന്നതാണത്. അപ്പൊ നമ്മള് ഇതില് പറയുമ്പോ നമ്മള് സ്ഥലങ്ങളുടെ ശ്രേണി ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത് പറയുന്നത് രാധാകുണ്ടാണ് ഏറ്റവും ഭഗവാന് പ്രിയപ്പെട്ടത്. കാരണം അത് രാധാറാണിയുടേതായതുകൊണ്ട്. രാധാകുണ്ട് എന്ന് വെച്ചാൽ എന്താണ്? കുണ്ട് കുളം എന്ന് പറയുന്നത് നമുക്ക് അല്ലെ. അതിനാണ് അത് രാധാറാണിയുടെ ആയതുകൊണ്ടാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത്. പക്ഷെ ഇവിടെ പറയുന്നത് ഇപ്പൊ നമ്മള് സ്ഥലങ്ങളുടെ ശ്രേണി ഏറ്റവും എന്താ പറയാ ഇമ്പോർട്ടൻസ് കുറഞ്ഞത് വെച്ചിട്ട് ഏറ്റവും കൂടിയതിൽ ലാസ്റ്റ് വന്നിക്കണം. അപ്പൊ വൈകുണ്ഠത്തെക്കാളും പ്രിയം ഭഗവാൻ പറയുന്നത് മധുരയാണെന്നാണ്. വൈകുണ്ഠത്തെക്കാളും പ്രിയം ഭഗവാന് മധുരയാണ് ഇഷ്ടം. കാരണം മധുര എന്തുകൊണ്ടാണ് പ്രിയപ്പെട്ടതെന്ന് വെച്ചാൽ ഭഗവാൻ ജനിച്ചത് എവിടെയാണ്? മധുരയിലാണ്. മധുരയുടെ പ്രിയപ്പെട്ടതാണ് ഭഗവാന് വൃന്ദാവനം. കാരണം ഭഗവാന്റെ ലീലകൾ നടന്നത് എവിടെയാണ്? വൃന്ദാവനത്തിലാണ്. വൃന്ദാവനത്തിനേക്കാളും പ്രിയപ്പെട്ടതാണ് ഭഗവാൻ ഇത് ഗോവർദ്ധനം. കാരണം ഗോവർദ്ധനം എന്ന് വെച്ചാല് ഭഗവാന്റെ രാധാറാണിയുടെ ഫുള്ള് ലീലകൾ എവിടെ ഉണ്ടായിട്ടുള്ളത്? ഈ ഗോവർദ്ധന പർവ്വതമായിരുന്നു അല്ലെ. കലികളം വെച്ച് നടന്നതും ഇതൊക്കെ എവിടെയായിരുന്നു? ഗോവർദ്ധനത്തിലാണ്. അതിനേക്കാളും പ്രിയപ്പെട്ടതാണ് എന്ത്? രാധാകുണ്ട്. ഭഗവാൻ എല്ലാം പ്രിയപ്പെട്ടതാണ്. പക്ഷെ ഏറ്റവും പ്രിയപ്പെട്ടത് രാധാറാണിയുടെ ആയതുകൊണ്ട് രാധാകുണ്ടാണ് മാത്രം. അപ്പൊ അങ്ങനെ. അപ്പൊ നമുക്ക് ഇനി നോക്കാം, ശ്ലോകത്തിലേക്ക് പോകാം. സമയം എടുക്കാനുള്ളത് ഉണ്ടാവും വിചാരിക്കാം. ഇല്ലെങ്കിൽ നമുക്ക് കുറച്ചെത്തുമ്പോ നിർത്താം. കൂടുതൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. അപ്പൊ നമുക്ക് ക്ലോസ് ചെയ്യാം. കുഴപ്പമില്ല അല്ലെ. ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്ക് നിർത്താം. വരെയൊക്കെ പോവാൻ മാതാജി ഹരേ കൃഷ്ണ.
ഓം നമോ ഭഗവതേ വാസുദേവായ വൈകുണ്ഠ ജനിതോ വരാമധുപുരി തത്രാപി രസോത്സവാത് വൃന്ദാരണ്യമുദാര പാണി രമണാത് തത്രാപി ഗോവർദ്ധന രാധാകുണ്ഡമിഹാപി ഗോകുലാപതേ പ്രേമാമൃതപ്ലാവനാത് കുര്യാദസ്യ വിരാജതോ ഗിരിതടേ സേവാം വിവേകീനാക വൈകുണ്ഠാജനിതോ വരാമധുപുരി തത്രാപി രസോത്സവാത് രാസോത്സവാത് വൃന്ദാരണ്യമുദാര പാണിരമണാത് തത്രാപി ഗോവർദ്ധന രാധാകുണ്ഡമിഹാപി ഗോകുലാപതേ പ്രേമാമൃതപ്ലാവനാത് കുര്യാദസ്യ വിരോചതാ ഗിരിതടേ സേവാം വിവേകീനാക. വായിപ്പിക്കുന്നില്ല, നമുക്ക് കടക്കാം. മധുര എന്ന പറയപ്പെടുന്ന പുണ്യമായ സ്ഥലം ഭഗവാന്റെ ജനനം ഹേതുവായിട്ട് വൈകുണ്ഠത്തെക്കാൾ ദിവ്യത്വത്തിൽ മികച്ചു നിൽക്കുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് മധുര എന്ന് പറയുന്ന സ്ഥലം, പുണ്യമായ സ്ഥലം ഭഗവാന്റെ ജനനം ഹേതുവായി വൈകുണ്ഠത്തെക്കാൾ മികച്ചതാണ് എന്ന് പറയുന്നു. അപ്പൊ വൈകുണ്ഠത്തെക്കാൾ മികച്ചതാണ് എന്ത്? മധുര. അപ്പൊ അതിൽ ഏതാണ് ഫസ്റ്റ്, ഏതാണ് സെക്കൻഡ്? വൈകുണ്ഠം ഫസ്റ്റ്, പിന്നെ മധുര. മധുര, അതായത് വൈകുണ്ഠത്തെക്കാളും മികച്ചതാണ് എന്ത്? മധുര. ഓക്കെ. അടുത്തത് കൃഷ്ണന്റെ രാസലീല വിനോദങ്ങൾ ദിവ്യമായ വൃന്ദാവനം മധുരയേക്കാൾ ശ്രേഷ്ഠതരമാണ്. പിന്നത്തിൽ എന്താ പറയണത്? രാസലീല വിനോദങ്ങളെല്ലാം നടന്നുകൊണ്ട്, ഭഗവാന്റെ ലീലകളെല്ലാം നടന്നുകൊണ്ട് വൃന്ദാവനം മധുരയേക്കാൾ ശ്രേഷ്ഠമാണ്. അപ്പൊ മധുരയ്ക്ക് താഴെ ഇത് വന്നു വൃന്ദാവനം, മധുരയേക്കാൾ ശ്രേഷ്ഠമായി വൃന്ദാവനം വന്നു അല്ലെ. അടുത്തത് ശ്രീകൃഷ്ണൻ തന്റെ കൈകൊണ്ട് ഉദ്ധരിക്കുകയാൽ അനേകം ലീലാവിനോദങ്ങളിൽ ഏർപ്പെടുകയാലും ഗോവർദ്ധന പർവ്വതം വൃന്ദാവനേക്കാൾ മേന്മേറിയതാണ്. അപ്പോൾ എന്തായി? വൃന്ദാവനത്തെക്കാൾ മേന്മയേറിയത് ഗോവർദ്ധനം. എല്ലാത്തിലും മികച്ചതത്ര ശ്രീ രാധാകുണ്ഡം. എന്തുകൊണ്ടെന്നാൽ ഗോകുലനാഥനായ ശ്രീകൃഷ്ണന്റെ ദിവ്യപ്രേമമാകുന്ന അമൃതം അതിൽ അരക്കാര കവിഞ്ഞൊഴുകുന്നു. അപ്പൊ ഇതിനേക്കാൾ ഒക്കെ മികച്ചതാണ് എന്ത്? രാധാകുണ്ട്. അത് രാധാറാണിയുടെയാണ്. ഭഗവാന്റെ ദിവ്യപ്രേമമായിട്ടുള്ള അമൃത് അതിൽ കരകവിഞ്ഞൊഴുകുന്നതാണ് ഇത്? രാധാകുണ്ട്. അപ്പൊ അതുകൊണ്ട് രാധാകുണ്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, അല്ലെങ്കിൽ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് പറയാം. അപ്പൊ ആ സ്ഥലങ്ങളുടെ ശ്രേണി ചോദിക്കുമ്പോ നമുക്ക് ആ ശ്രേണി പഠിച്ചാൽ മതി. ഫസ്റ്റ് നമുക്ക് എന്ത് പറയാം? വൈകുണ്ഠം, വൈകുണ്ഠത്തെക്കാൾ പ്രിയപ്പെട്ടത് മധുര, വൃന്ദാവനം, വൃന്ദാവനത്തെക്കാൾ പ്രിയപ്പെട്ടത് ഗോവർദ്ധനം, ഗോവർദ്ധനേക്കാൾ പ്രിയപ്പെട്ടത് രാധാകുണ്ഡം. എന്നിട്ട് നിങ്ങൾക്ക് ഒരു സെന്റൻസിൽ വേണമെങ്കിൽ എഴുതി വെക്കാം, വൈകുണ്ഠത്തെക്കാൾ പ്രിയപ്പെട്ടത് മധുര, കാരണം ജനനം ഹേതുവായിട്ട്, ജനന കാരണം കൊണ്ട് ഭഗവാൻ മധുരയിൽ ജനിച്ചതായതുകൊണ്ട്. മധുരയേക്കാൾ പ്രിയപ്പെട്ടത് വൃന്ദാവനം, ഭഗവാന്റെ രാസലീല പോലുള്ള ലീലകൾ നടന്നതുകൊണ്ട്. വൃന്ദാവനത്തെക്കാൾ പ്രിയപ്പെട്ടത് ഗോവർദ്ധനം, കാരണം ഗോവർദ്ധനം എന്താണ് പറയാൻ കാരണം? ഗോവർദ്ധന ഒരുപാട് ലീലകൾ ആടിയത്, ലീലകളും വന്നിട്ടുണ്ട്. അങ്ങനത്തെ ലീലകളും ഉള്ളതുണ്ട്. പിന്നെ കാലികളെ മേച്ച് നടന്നതൊക്കെ അതിൽ പറയാം. അതുകൊണ്ട് ഗോവർദ്ധനം പ്രിയപ്പെട്ടതാണ്. ഗോവർദ്ധനത്തെക്കാളും പ്രിയപ്പെട്ടതാണ് എന്ത്? രാധാകുണ്ഡം. അത് രാധാറാണിയുടെ പിന്നെ ഭഗവാന്റെ ദിവ്യപ്രേമമായിട്ടുള്ള അമൃത് കരകവിഞ്ഞൊഴുകുന്ന സ്ഥലം. ഗോവർദ്ധനം, സോറി, ലാസ്റ്റത്തത് രാധാകുണ്ട് പറയുന്നത്. മനസ്സിലായോ? ശ്രേണി മനസ്സിലായോ? അതിങ്ങനെ എഴുതി വെച്ചാൽ മതി അത്. അപ്പൊ അതാണ് നമുക്ക് മെയിൻ ആയിട്ട് ഇതിൽ അറിയാനുള്ളത്. അങ്ങനെ ഇരിക്കെ ഗോവർദ്ധന പർവ്വതത്തിന്റെ അടിവാരത്തിലായി സ്ഥിതി ചെയ്യുന്ന ഈ രാധാകുണ്ഡത്തെ സേവിക്കുന്നതിൽ വിവേകിശാലിയായി ഏതൊരാളും വിമുഖനായിരിക്കുക. അപ്പൊ നമുക്ക് എന്താ വേണ്ടത്? രാധാകുണ്ഡത്തെ സേവിക്കാനായിട്ടുള്ളതാണ് അല്ലെ. ഈ ഗോവർദ്ധന പർവ്വതത്തിന്റെ അടിവാരത്തിലായി സ്ഥിതി ചെയ്യുന്ന ഈ രാധാകുണ്ഡത്തെ സേവിക്കുന്നതിൽ വിവേകശാലിയായ ഏതൊരാളാണ് വിമുഖനായിരിക്കുക. അപ്പൊ വിവേകമുള്ളവർ, ബുദ്ധിയുള്ളവരൊക്കെ എന്ത് ചെയ്യും? രാധാകുണ്ഡത്തെ സേവിക്കാനായിട്ട് ശ്രമിക്കും. ആത്മീയ ലോകത്തിന് ഭൗതിക ലോകത്തിനേക്കാളും മേന്മയുണ്ടെന്നാലും ഭഗവാൻ മധുരയിൽ ജനിച്ചത് കൊണ്ടും മധുര ആത്മീയ ലോകത്തേക്കാൾ ശ്രേഷ്ഠമായി കണക്കാക്കുന്നു. അപ്പൊ നമുക്കറിയാം ആത്മീയ ലോകം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഭൗതിക ലോകത്തിനേക്കാളും 100 മടങ്ങ് നമുക്ക് പറയാം അല്ലെ, ആത്മീയ ലോകം നല്ലതാണ്. പക്ഷെ ഭൗതിക ലോകത്തിൽ മേന്മ വന്നത് എന്തുകൊണ്ടാണ്? മധുര എവിടെയാണ്? നമ്മുടെ ഈ ഭൗതിക ലോകത്തിൽ മധുരയുള്ളത് കൊണ്ട് ആത്മീയ ലോകത്തിനേക്കാളും ശ്രേഷ്ഠത എവിടെ ഉണ്ട്? നമ്മുടെ ഈ ഭൗതിക ലോകത്തിലുണ്ട്. കാരണം ഭഗവാൻ ജനിച്ച മധുര ഈ ഭൗതിക ലോകത്തില് ഉള്ളത് കൊണ്ട്.
വൃന്ദാവനം ഭഗവാന്റെ വിനോദങ്ങൾക്ക് പ്രസിദ്ധമായതുകൊണ്ട് മധുരയേക്കാൾ യോഗ്യതയാണ്. അപ്പൊ ഈ വൃന്ദാവനമാണെങ്കിലോ ഭഗവാന്റെ ലീലകളൊക്കെ നടന്ന സ്ഥലമാണ്, പ്രസിദ്ധമായിട്ടുള്ളതാണ്. രാസലീല പോലുള്ള കുറെ ലീലകൾ ഭഗവാന്റെ വൃന്ദാവനത്തിലുണ്ട് അല്ലെ. അതുകൊണ്ട് തന്നെ വൃന്ദാവനം മധുരയേക്കാൾ ശ്രേഷ്ഠമാണ്, യോഗ്യതയാണെന്ന് പറയാം. ഇത് വൃന്ദാവനത്തിലെ പ്രേമന്ദിരാണിത്. വൃന്ദാവനത്തിനേക്കാൾ മികച്ചതാണ് ഗോവർദ്ധനം. കാരണം ഇന്ദ്രന്റെ കഠിന വർഷപാതങ്ങളിൽ നിന്ന് ഗോകുല നിവാസികളെയും സുഹൃത്തുക്കളായ ഗോപികന്മാരെയും രക്ഷിക്കുന്നതിനായി കൃഷ്ണൻ പർവ്വതത്തെ ഒരു കുട പോലെ ഉപയോഗിച്ചു. അപ്പൊ ഗോവർദ്ധന പർവ്വതം ഉയർത്തിയത് ഭഗവാന്റെ ഒരു ലീലയാണ്. അതൊക്കെ നടന്നതുകൊണ്ട് വൃന്ദാവനത്തിനേക്കാളും മികച്ചതാണ് എന്ത് ഗോവർദ്ധനം എന്ന് പറയാം. കൃഷ്ണൻ കാലിമേച്ച് നടന്നതും തന്റെ പ്രിയതമയായ രാധാറാണിയെ പ്രതീക്ഷിച്ചു കൊണ്ടിരുന്നതും എവിടെയാണ്? ഈ ഗോവർദ്ധനഗിരിയിലാണ്. അപ്പൊ അതുകൊണ്ട് ഭഗവാന് പ്രിയപ്പെട്ടതാണ് എന്ത് ഗോവർദ്ധന പർവ്വതം. ഭഗവാൻ കാലിമേച്ച് നടന്നതും രാധാറാണിയെ പ്രതീക്ഷിച്ചു കൊണ്ടിരുന്നതും ഒക്കെ ഈ ഗോവർദ്ധന പർവ്വതത്തിലാണ്. രാധാകുണ്ഡം മേൽപ്പറഞ്ഞ എല്ലാറ്റിനേക്കാളും ശ്രേഷ്ഠമാണ്. കാരണം കൃഷ്ണന്റെ പ്രേമം കരകവിഞ്ഞൊഴുകിയത് അവിടെയാണ്. ഉത്തമ ഭക്തന്മാർ രാധാകുണ്ഡത്തിൽ താമസിക്കുവാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ രാധാകുണ്ട് എന്ന് പറഞ്ഞത് ഇതിനെല്ലാത്തിനേക്കാളും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് എന്ത് രാധാകുണ്ട്. കാരണം ഭഗവാന്റെ പ്രേമം കരകവിഞ്ഞൊഴുകിയത് അവിടെയാണ്. ഉത്തമ ഭക്തന്മാര് രാധാകുണ്ഡത്തിൽ താമസിക്കാൻ ആഗ്രഹിക്കുക. അപ്പൊ രാധാകുണ്ടിലാണ് ഭഗവാന്റെ പ്രേമം കരകവിഞ്ഞൊഴുകുന്നത്. കാരണം രാധാറാണിയാണ്. രാധാകുണ്ട് എന്ന് വെച്ചാൽ രാധാറാണിയിലാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാ ഭക്തന്മാരും രാധാകുണ്ടിൽ താമസിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ് അവിടെ രാധാകുണ്ഡത്തില്. ഇതാണ് രാധാകുണ്ട്. നമുക്കതിൽ ഇറങ്ങാനൊക്കെ കുറച്ച് പേടിയാ എല്ലാവർക്കും. ചൈതന്യ മഹാപ്രഭു പറഞ്ഞോ മാതാജി എന്തെങ്കിലും? കണ്ടില്ല സ്ലൈഡ്. രാധാകുണ്ടിന്റെ ഫോട്ടോ കണ്ടില്ല, സ്ലൈഡ് ശ്യാമകുണ്ട് രാധാകുണ്ട് രണ്ടെണ്ണം അപ്പുറത്തും ഭഗവാന്റെ ഉണ്ട് ഒരെണ്ണം, ഇപ്പുറത്ത് രാധാകുണ്ടും ഉണ്ട്. ചൈതന്യ വൃന്ദാവനത്തിൽ പോകുമ്പോ കാണാൻ പറ്റില്ലേ മാതാജി? കാണാൻ പറ്റില്ലേ? വൃന്ദാവനത്തിൽ പോകുമ്പോ ഇത് കാണാൻ പറ്റില്ല? വൃന്ദാവനത്തിൽ പോകുമ്പോ കാണാൻ സാധിക്കും നമുക്ക്. നാളെ പോകുന്നുണ്ട് വൃന്ദാവന, അയോധ്യ, കാശി, ദ്വാരക, മധുര. ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ലക്ഷ്മി മാതാജി? ഞാനില്ല, ഇല്ല, ഞാൻ ഈ ക്ലാസ്സിലാ പറഞ്ഞേ. ഈ ക്ലാസ്സിലാണ് പറഞ്ഞത്, ഭാഗവതത്തിൽ പറഞ്ഞില്ല. രാവിലെ ഭാഗവതത്തിൽ ആരോ പറഞ്ഞല്ലോ പോണ കാര്യം, നാളെ പോണെന്നു. ഞാൻ തന്നെയാവും. അതല്ലേ അന്നൊക്കെ രാവിലെ ക്ലാസ്സിൽ പറയണ്ടായിരുന്നല്ലോ. ചൈതന്യ മഹാപ്രഭു ഭൂമി സന്ദർശിച്ചപ്പോൾ അദ്ദേഹത്തിന് രാധാകുണ്ടിന്റെ സ്ഥാനം കണ്ടുപിടിക്കാൻ ആദ്യം സാധിച്ചില്ല. പിന്നീട് അദ്ദേഹം അവിടെ ചെറിയ സരസ് കണ്ടുപിടിച്ചു. ശരിയായ രാധാകുണ്ടിന്റെ സ്ഥാനം ഇത് തന്നെയാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അപ്പൊ ചൈതന്യ മഹാപ്രഭു വ്രജഭൂമി വൃന്ദാവനം സന്ദർശിച്ച സമയത്ത് അദ്ദേഹത്തിന് രാധാകുണ്ടിന്റെ സ്ഥാനം കണ്ടുപിടിക്കാൻ ആദ്യം സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് അദ്ദേഹം അവിടെ ഒരു ചെറിയൊരു സരസ് കണ്ടുപിടിച്ചു. പിന്നെ ശരിയായിട്ടുള്ള രാധാകുണ്ടിന്റെ സ്ഥാനം അത് തന്നെയാണെന്ന് അദ്ദേഹം മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മള് ഷഡ്ഗോസ്വാമിമാരെ കുറിച്ച് പറയുന്നില്ലേ? രൂപഗോസ്വാമി, രൂപസനാതന, ആരൊക്കെയാണ് ഷഡ്ഗോസ്വാമിമാര്? രൂപഗോസ്വാമി, ജീവഗോസ്വാമി, ഗോസ്വാമി, രഘുനാഥദാസ, ഗോപാല ഭട്ട ഗോസ്വാമി, സനാതന ഗോസ്വാമി, ജീവഗോസ്വാമി, രഘുനാഥദാസ, ഗോപാല ഭട്ട ഗോസ്വാമി. അപ്പൊ ഇവരുടെ സഹായത്തോടെയാണ് ചൈതന്യ മഹാപ്രഭു എന്ത് കണ്ടുപിടിച്ചത്? ഈ രാധാകുണ്ട് കണ്ടുപിടിച്ചത്. അതിന്റെ ഒരു ചെറിയൊരു കണ്ടു, അതാണ് ശരിയായ സ്ഥാനം എന്ന് മനസ്സിലാക്കി. പിന്നെ അവരുടെ സഹായത്തോടെയാണ് പിന്നെ അത് ശരിക്കും കണ്ടുപിടിച്ചത് ചൈതന്യ മഹാപ്രഭു. അനന്തരം 6 ഗോസ്വാമിമാരുടെ നേതൃത്വത്തിൽ അദ്ദേഹം രാധാകുണ്ഡം പുനരുദ്ധീകരിച്ചു. ചൈതന്യ മഹാപ്രഭുവിന്റെ ഭക്തിയുടെ സേവനത്തിൽ താല്പര്യമില്ലാത്തവർക്ക് രാധാകുണ്ഡത്തിന്റെ ആത്മീയ പ്രാമുഖ്യവും ദിവ്യമായ സ്വഭാവവും അറിയാൻ കഴിയില്ല. അപ്പൊ ഈ രാധാകുണ്ഡത്തിന്റെ ദിവ്യമായ സ്വഭാവത്തെ കുറിച്ച്, ആത്മീയമായ പ്രാമുഖ്യത്തെ കുറിച്ചും ആ പ്രാധാന്യത്തെ കുറിച്ചും മനസ്സിലാക്കാനായിട്ട് എങ്ങനെയുള്ളവർക്ക് സാധിക്കില്ല? ഈ ചൈതന്യ മഹാപ്രഭു, അതായത് ഭക്തിയുടെ സേവനത്തിൽ താല്പര്യമില്ലാത്തവർക്ക് സാധിക്കില്ല. ഭക്തിയുടെ സേവനത്തിൽ താല്പര്യമുള്ളവർക്ക് മാത്രമേ ഇതൊക്കെ കണ്ടാലും അറിയാനും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. അല്ലാത്തവർക്ക് ഇതൊന്നും സാധാരണ ഒരു കുളം പോലെ അല്ലെങ്കിൽ അതിന്റെ മഹത്വം ഒന്നും മനസ്സിലാക്കാനായിട്ട് അവർക്ക് സാധിക്കണമെന്നില്ല. ഹരേ കൃഷ്ണ. ഇത്രയേ ഉള്ളൂ ഇതിൽ പറഞ്ഞിരിക്കുന്നത്. 9ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ശ്ലോകത്തിൽ പറയുന്നത് അതായത് അപ്പൊ ഇങ്ങനെയാണ് ഭഗവാൻ
ഫസ്റ്റ് വൈകുണ്ഠം വൈകുണ്ഠത്തെക്കാൾ വൈകുണ്ഠത്തിനേക്കാൾ ഇഷ്ടം കൂടുതൽ ഇഷ്ടം മധുരയാണ് മധുര ജനനം കൊണ്ട്. മധുര മധുരയേക്കാൾ ഇഷ്ടം മധുരയേക്കാൾ ഇഷ്ടം വൃന്ദാവനം, വൃന്ദാവനമാണ്. വൃന്ദാവനത്തേക്കാൾ ഇഷ്ടം വൃന്ദാവനം ഗോവർദ്ധനം, ലീലകളാണ്. ഗോവർദ്ധനേക്കാൾ ഇഷ്ടം രാധാകുണ്ഡം. വൃന്ദാവനത്തേക്കാൾ ഇഷ്ടം ഗോവർദ്ധനം. അപ്പൊ വൈകുണ്ഠത്തേക്കാൾ അനുഭവിക്കാനുള്ള സ്ഥലം അതെ, ഭഗവാൻ രാധാറാണിയെ പ്രിയപ്പെട്ടതാണ് എന്ത്? മധുര. ഭഗവാന്റെ ജനന ഹേതുവായതുകൊണ്ട് ഭഗവാനും വൈകുണ്ഠത്തെക്കാൾ പ്രിയപ്പെട്ടത് മധുരയാണ്. മധുരയേക്കാൾ പ്രിയപ്പെട്ടത് വൃന്ദാവനമാണ്. കാരണം ഭഗവാന്റെ ലീലകൾ നടന്നുകൊണ്ട്, രാസലീല പോലുള്ള പ്രധാനപ്പെട്ട കുറെ ലീലകൾ നടന്നുകൊണ്ട് വൃന്ദാവനം പ്രിയപ്പെട്ടതാണ്. അതിനേക്കാൾ പ്രിയപ്പെട്ടതാണ് ഗോവർദ്ധനം. കാരണം ഗോവർദ്ധനത്തിലാണ് ഭഗവാൻ രാധാറാണിയെ കാത്തിരുന്നതും കാലിമേച്ച് നടന്നതും പിന്നെ ഗോവർദ്ധന ലീല നടത്തിയതൊക്കെ പ്രിയപ്പെട്ടതാണ് എന്ത്? രാധാകുണ്ഡം. കാരണം അത് രാധാറാണിയുടേതായതുകൊണ്ട് ഭഗവാന്റെ പ്രേമം കരകവിഞ്ഞൊഴുകുന്നതാണ് എവിടെ? രാധാകുണ്ടില്. അടുത്തത് ഗോവർദ്ധന പർവ്വതം മികച്ചതാകാൻ കാരണം ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞത് തന്നെ. ഇപ്പൊ ഇതിൽ കൊണ്ട് ഗോവർദ്ധന പ്രിയപ്പെട്ടതെന്ന് പറയാം. രാധാകുണ്ട് എല്ലാറ്റിനേക്കാളും ശ്രേഷ്ഠമാണെന്ന് പറയാൻ കാരണം എന്താണ്? കൃഷ്ണന്റെ ദിവ്യപ്രേമമാകുന്ന അമൃത ഒഴുകിയ സ്ഥലം. താമസിക്കാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് രാധാകുണ്ട് ഏറ്റവും പ്രിയപ്പെട്ടതാണ്, ശ്രേഷ്ഠമാണെന്ന് പറയാം. കാരണം രാധാകുണ്ട് വളരെയധികം പ്രാധാന്യം നൽകിയിരിക്കുന്നുണ്ട്. രാധാകുണ്ട് ഏറ്റവും ശ്രേഷ്ഠമായത് രാധാറാണിയുടെയാണത്. ഭഗവാന്റെ എന്താണ് പ്രേമം കരകവിഞ്ഞൊഴുകിയിരിക്കുന്നതാണ്. അതുകൊണ്ട് ശ്രേഷ്ഠമായത്. വൃന്ദാവനത്തിലെ ഭഗവാന്റെ ലീലകളുമായിട്ട് ബന്ധപ്പെട്ട വിവിധ വനങ്ങളുടെ പേരുകൾ അത് പറഞ്ഞില്ല. മധുവനം, മധുവനം, ബഹുലവനം. താലവനം, മധുവനം, ബഹുലവനം. താലവനം, മധുവനം, ബഹുലവനം. മൂന്നെണ്ണം പറഞ്ഞത്. ആത്മീയ സ്ഥലങ്ങളുടെ ശ്രേണി. ആത്മീയ സ്ഥലങ്ങളുടെ ശ്രേണി. വൈകുണ്ഠം, മധുര, ഗോവർദ്ധനം, വൃന്ദാവനം, ഗോവർദ്ധനം, രാധാകുണ്ഡം. ഫസ്റ്റ് മോളിൽ വൈകുണ്ഠം, വൈകുണ്ഠത്തിന് താഴെ മധുര, മധുരയ്ക്ക് വൃന്ദാവനം, ഗോവർദ്ധനം, ഗോവർദ്ധനം താഴെ രാധാകുണ്ഡം. അതാണ് ശ്രേണി. ലാസ്റ്റത്തെ ക്വസ്റ്റ്യൻ ആൻസർ നമുക്ക് 10ാമത്തെ അധ്യായം 11ാമത്തെ അധ്യായം കഴിഞ്ഞിട്ട് പറയാം. ഗോസ്വാമിയുടെ രാധാകുണ്ടിന് കൊടുക്കുന്ന പ്രാധാന്യത്തെ കുറിച്ചല്ലേ ചോദിക്കുന്നേ? 11ാമത്തെ അധ്യായത്തിലും അത് തന്നെ വരുന്നത്. അത് കഴിഞ്ഞിട്ട് അതിന്റെ ആൻസർ 2ലും കൂടി കിട്ടും. അപ്പൊ എടുക്കാം, അപ്പൊ പറയട്ടോ അത്. ഹരേ കൃഷ്ണ. അപ്പൊ ഈ പറഞ്ഞതിൽ